നമസ്കാരം. എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാനിന്നൊരു ഇത് ചെയ്യാൻ പോകുന്നത്, ഒരു വ്ളോഗ് ചെയ്യാൻ പോകുന്നത് ചാമ്പയ്ക്ക. ഇതിന് എന്താണെന്നറിയില്ല നിങ്ങളുടെ നാട്ടിലെ പേര്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ചാമ്പയ്ക്ക എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ വന്നപ്പോൾ ഈ പൊന്നാനി റൂട്ടിലാണ് ഈ സാധനം കണ്ടത്. അപ്പം ഞങ്ങൾ മേടിച്ചു. 1 കിലോയ്ക്ക് എത്രയായിരുന്നു? 140 രൂപ 1 കിലോയ്ക്ക്. ഞങ്ങൾ 1/2 കിലോ മേടിച്ചേ. ഇത് ഉണ്ടോന്ന് ചെറിയൊരു ഡൗട്ട്. ലൈവാണ്. അപ്പം ഞങ്ങൾ പറിച്ചേ. അതിനകത്ത് പുഴുവൊന്നും ഇല്ല. ഞാനിങ്ങനെ നോക്കിയിട്ടുണ്ട് ഇതിനകത്ത് പുഴു ഉണ്ടോന്ന്. പുഴുവൊന്നും കാണാനില്ല. നല്ല ടേസ്റ്റ്. അത്ര മധുരമില്ല, അത്ര പുളിയില്ല, ടേസ്റ്റുമില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞങ്ങൾ പണ്ട് പഠിക്കുന്ന സമയത്തൊക്കെ ഉപ്പ് മുളകൊക്കെ കൂട്ടിത്തരും. അപ്പം വണ്ടിയിലായതുകൊണ്ട് ഞങ്ങൾ ഉപ്പും മുളകൊന്നുമില്ല. ഞാൻ ചുമ്മാ അഡ്ജസ്റ്റ് ചെയ്തതിനാൽ അത് ഭയങ്കര ടേസ്റ്റിയാണ്. ഇത് ഭയങ്കര വിലയാട്ടോ, ഭയങ്കര വിലയാണ്. റംബൂട്ടാൻ മേടിച്ചു 1 കിലോ 300 രൂപ. സ്വന്തമാണ്. ചാമ്പയ്ക്ക നല്ല ടേസ്റ്റി ഉണ്ട്. നിങ്ങൾ ഈ നാട്ടിൽ ഇതിന് ചാമ്പയ്ക്ക എന്നാണോ പറയുന്നത്? ഒന്ന് കമൻ്റ് അടിക്കുക പേരെന്താന്ന് കേട്ടോ ഇതിന് പറയുന്നത്. ഞാൻ മേടിച്ചു കഴിച്ചു, നല്ല ടേസ്റ്റാണ്. ഓക്കെ, നിങ്ങളും ഇതുവഴി വരുമ്പോൾ ചാമ്പയ്ക്ക മേടിച്ച് കഴിക്കുക. ഓക്കെ.